ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സങ്കടകരമായ ഒരു കാര്യമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. അതായത് നമുക്ക് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് അതിനകത്ത് രണ്ടെണ്ണം ഉണ്ട്, പെയറാണത്. അതിനകത്ത് ഒരാളെ മുട്ടയിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് കാലത്ത് വന്ന് നോക്കിയപ്പോഴാണ് ഒരാൾ കൂട്ടിലിങ്ങനെ പയ്യനെ കൂട്ടിലിങ്ങനെ കണ്ണടച്ചൊലിക്കാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കൂട്ട് തുറന്നു നോക്കിയായിരുന്നു. തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് സംഭവം ഞാൻ കണ്ടത്. ഇയാളെ മുട്ടയിട്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ഞാൻ ഇയാളെ കണ്ടതാണ്. പക്ഷേ എന്താ പറയുക, വളരെ ഒരു സങ്കടമാണ് തോന്നുന്നത്. ഫീമെയിലാണെന്ന് തോന്നണത്. ഇയാളിൻ്റെ ഉള്ളിൽ ചത്തേനിരിക്കുകയാണ്. പക്ഷേ സ്മെല്ലൊന്നും വരുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി ആയിരിക്കണം ചത്തിരിക്കുന്നത്. ഉറുമ്പ് വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പം 4 മുട്ടയാണ് ഇപ്പോൾ ഇയാൾ ഇട്ടിരിക്കുന്നത്. നമുക്കൊന്ന് ഇയാളൊന്നെടുത്ത് മാറ്റാൻ എന്തായാലും ഒന്ന്. ഓക്കെ, ഇയാളുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അടാ, ഉറുമ്പ് വന്ന് തലേന്ന് ഈ രോമമൊക്കെ കൊഴിഞ്ഞ് പോയിട്ടുണ്ട്. അവിടെ ഉറുമ്പ് വന്ന് കടിച്ചിട്ടുണ്ട്. ആകെ ഒരു എന്താ പറയുക, കാരണം അവസ്ഥ എന്തുകൊണ്ടാണിത് ഇങ്ങനെ ചത്തുപോയെന്നറിയില്ല എന്താണെന്നുള്ളത്. എന്തായാലും നമ്മൾ ഇയാളെയും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. ഇനി ഇതിൻ്റെ ഒരു വേറെ എണ്ണയും കൂടി ഉണ്ട്. അയാളുടെ കണ്ണാണെങ്കിൽ കണ്ണ് കാണാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അയാളെയും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കാം. എന്നിട്ട് നിങ്ങളോട് ഡോക്ടറെ കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യം നിങ്ങൾ പറയാം. എന്തായാലും നമുക്ക് ഈ മുട്ട 4 ഉണ്ട്. നമുക്കിപ്പോൾ മുട്ട 4 എഗ്ഗ് ഉണ്ട്. അപ്പോൾ ഈ എഗ്ഗിനെ നമുക്ക് അടുത്ത ഒരു ഗ്രീൻ ഫിഷർ ഉണ്ട്, അതിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് മാറ്റി നോക്കാം. ഇതിൻ്റെ ആ കൂട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്. അതിനകത്ത് 1 മുട്ട ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് നോക്കാം. നമുക്ക് ഈ 4 മുട്ടയും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നോക്കാം നമുക്ക്. കാരണം ഈ അതിൻ്റെ എഗ്ഗിനെ ഈ കിളി എങ്ങനെ സ്വീകരിക്കുമെന്ന് നമുക്കറിയില്ല. നമുക്കൊരു ട്രയൽ ചെയ്ത് നോക്കാം. അത് ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് പറയാം. ഓക്കെ, ഇതെല്ലാം മുട്ട എടുക്കുകയാണ്. മുട്ടയൊക്കെ തണുത്തിരിക്കുകയാണ്. എന്താണ് അവസ്ഥയെന്നറിയില്ല കേട്ടോ. സാധാരണഗതിയിൽ ഇത് കഴിഞ്ഞ പ്രാവശ്യം എഗ്ഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5 മുട്ടയാണ് അതിട്ടത്. പ്രാവശ്യം 4 ഇട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മുട്ടയും കൂടി ഇടേണ്ടതാണ്. എന്തായാലും നമ്മുടെ ഈ ഗ്രീൻ ഫിഷറും ഇതും 5 മുട്ടയാണ് കഴിഞ്ഞ പ്രാവശ്യം ഇട്ടത്. പക്ഷെ അതിപ്പോൾ ഒരു 2 മുട്ട ആയിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇനിയും അത് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്കത് വെച്ചോ. മുട്ടയൊക്കെ വളരെ തണുത്തിരിക്കണേ. ഇത് എന്തായാലും അകത്തോട്ട് ഇരിക്കട്ടെ. ഇപ്പം എന്തായാലും പിന്നീട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഭ്രൂണം ഉണ്ടാകുന്നുള്ളത് മൊബൈൽ മറ്റേ ടോർച്ച് വിളിച്ചിട്ട് നോക്കാം. എന്തായാലും ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കട്ടെ. എന്തായാലും ഈ മുട്ട ചെറുതായിട്ടൊന്നും ഒരു പൊട്ടൽ പോലെ കാണുന്നുണ്ട്. നോക്കാം, വെച്ച് നോക്കാം നമുക്ക് എന്തായാലും. ഓക്കെ, ഇനിയിപ്പോൾ ഇത് വെച്ചിട്ടുണ്ട് ഇങ്ങനെ. ഇനി ഇത് വെച്ചിട്ട് അത് കയറോ ഇതിനെ പൊട്ടിച്ച് കളയോ എടുത്ത് കളയാന്നുള്ളത് നമുക്കറിയില്ല. അവർക്ക് അവരുടെ മുട്ടയൊക്കെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ധാരണയൊക്കെയുള്ള എന്തായാലും കിളികൾക്ക്. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, ഞാൻ ഈ നമ്മുടെ അതിൻ്റെ എണ്ണനെ കാണിച്ചു തരാം. എൻ്റെ കണ്ണിന് ചെറിയ പ്രശ്നമുണ്ട്. അതിൻ്റെ എണ്ണനെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം, ഇപ്പം ഞാൻ ഈ കൂട്ടിൽ പെട്ട് വെച്ചാൽ ഞാൻ ഗ്ലൗ ഇട്ട് സാള് കൊത്തും തന്നാൽ. അപ്പോൾ ഈ കൂട്ടിലാണ് പെട്ട് വെച്ചേക്കുന്നത്. കാരണം വേറെ മാറാൻ കൂടില്ല. ഇനിയിപ്പോൾ ഇവരെ നമുക്ക് നമ്മുടെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ഉണ്ട് ഇവിടെ. നമ്മൾ കുറച്ച് ഈ കൂട്ടിലേക്ക് മാറ്റിയ ശേഷം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണം. എന്തായാലും ആളെ പിടിച്ചിട്ടതിന് ശേഷം നമുക്ക് ചിക്സിനടുത്ത് ഇങ്ങോട്ടും മാറ്റാം, ഈ കൂട്ടിലേക്ക് മാറ്റാം.
ഇയാളെ ഇവിടെ വന്നിരിക്കേണ്ട കണ്ട. പക്ഷെ ഇയാളുടെ കണ്ണ് കണ്ട, കണ്ണിങ്ങനെ ഒരു ഇതായിട്ടേക്കണ് കണ്ട. അപ്പുറത്തെ കണ്ണ് ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുകയാണ്. ഇപ്പം ഈ ഒരു കണ്ണ് ഹാഫ് തുറന്നിട്ടുണ്ട്, അപ്പുറത്തെ കണ്ണ് ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി നോക്കാം. എന്താണ് പറയണമെന്ന് അറിയില്ലല്ലോ. ഞാൻ പിടിക്കുക ഇപ്പം ഞാനടുത്ത് എന്നാലും ഇയാൾക്ക് അറിയാൻ പറ്റില്ല. കണ്ണ് കാണുന്നില്ല ശരിക്കും പറയണ്ട. ഞാൻ കണ്ണിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടും കണ്ണിൻ്റെ അടുത്ത് കൈ കൊണ്ടുപോയിട്ടും അറിയുന്നില്ല അത്. അപ്പോൾ ആ കണ്ണ് കാണില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇയാളെ ഞാൻ പിടിക്കണം. ഇതാ നോക്കിയാൽ നിങ്ങൾ എവിടെ നോക്കിയേ കണ്ടോ, ഇയാളുടെ ഈ കണ്ണ് ഫുള്ളായിട്ട് അടഞ്ഞിരിക്കുകയാണ് ഇവിടെ. എന്തുകൊണ്ടാണെന്നറിയില്ല. അതേപോലെ തന്നെ ഈ കണ്ണ് കണ്ട, ഈ കണ്ണ് ഹാഫായിട്ടാണ് അടഞ്ഞിരിക്കുന്നത്. ഇയാളെ കൊത്താൻ ശ്രമിക്കുന്നുണ്ട്, തുറന്ന് കിട്ടണില്ല. അങ്ങോട്ട് കണ്ണിൻ്റെ അമ്മ തുറന്ന് കിട്ടണില്ല, ഇതും തുറന്ന് കിട്ടണില്ല, അടച്ചതിനെ വെച്ചിരിക്കുകയാണ്. ഫീമെയിലാണെന്ന് എനിക്ക് തോന്നണത്, ഫീമെയിലാണെന്ന് തോന്നണം. നമുക്ക് ആ കൂട്ടിലേക്ക് നമുക്ക് മാറ്റാം. നമുക്ക് ആ കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഡോക്ടറെ കൊണ്ടുപോകാൻ നോക്കാം. ഓക്കെ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ കുട്ടിയാണ് അവരുടെ കുട്ടിയാണത് കേട്ടാ. ഇത് 5 മുട്ട ഇട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ നേരത്തെ 5 മുട്ട ഇട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് നമുക്ക് 3 എണ്ണം വിരിഞ്ഞുള്ളൂ. 3 എണ്ണം വിരിഞ്ഞതിൽ 2 എണ്ണം ചത്തുപോയി, ബാക്കി 1 എണ്ണം കിട്ടിയുള്ളൂ. ഇയാളെ നമ്മൾ ഹാൻഡ് ഫീഡിനെടുത്ത്, ഇയാളിപ്പോൾ നല്ല ഇണക്കുണ്ട് നമ്മളോട്. ഇവരനെ കൊത്തുമല്ല, നമ്മുടെ ഫീഡൊക്കെ വാങ്ങിച്ച് കഴിക്കുന്ന കുട്ടികളാണ് ആക്കാം. ഇയാളെ കുറച്ച് മുതിർന്നതിന് ശേഷമാണ് ഹാൻഡ് ഫീഡിങ് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഹാൻഡ് ഫീഡിങ് തുടങ്ങിയപ്പോൾ ഇവർക്ക് കുറച്ച് ഇണക്കം കുറച്ച് കുറവാണ്, മറ്റവരൊക്കെ അപേക്ഷിച്ച് കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ഇണക്കം കുറവാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുപ്പത്തിൽ ഹാൻഡ് ഫീഡിങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് ഇണങ്ങും, പെട്ടെന്ന് ഇണങ്ങും, നന്നായിട്ട് ഇണങ്ങും. അല്ലെങ്കിൽ ഇണക്കം കുറച്ച് കുറവായിരിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള ഇൻഫർമേഷൻസ് പറയാം. എന്തുകൊണ്ടാണ് ഇത് ഇയാൾ ചത്തുപോയെന്നും ഇനി എന്തുകൊണ്ടാണ് ഇയാളുടെ കണ്ണിന് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഓക്കെ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ഈ കിളിയുടെ അസുഖത്തിനെ കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങൾ ഞങ്ങൾ പാർട്ട് 2 വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അതിൽ കാണുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും അത് കാണുക. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ഓൺ ആക്കുക. അപ്പോൾ ഗായ്സ്, ബൈ.